ഹായ്. അപ്പോൾ ഇന്ന് ഫെബ്രുവരി 1 ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നെന്ന് അറിയാം. എന്തായാലും ആ ഒരു ദിവസം എത്തിയിരിക്കുകയാണ്. അപ്പം ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഈ ഫെബ്രുവരി 1 ഞാൻ നിങ്ങളെ റിവീൽ ചെയ്യിക്കാൻ വെച്ചിരുന്ന ആ ഒരു ബോക്സ് എൻ്റെ കയ്യിൽ വളരെ സേഫ് ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇതിനുള്ളിൽ എന്താണെന്നും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു റേറ്റ് നമ്മൾ പറഞ്ഞതുപോലെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങളുടെ ലവേഴ്സിന് നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. ഉറപ്പായിട്ടും അവർക്ക് എന്തായാലും നിങ്ങൾ ഇത് കൊടുത്തു കഴിയുമ്പോൾ വളരെയധികം ഇഷ്ടമാകും കേട്ടോ ഈ ബോക്സ്. കാരണം എനിക്കിത് ഓൾറെഡി കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാടധികം ഇഷ്ടപ്പെട്ടു. അപ്പം എന്തായാലും ഇതിനുള്ളിൽ എന്താണെന്ന് ഞാൻ പറഞ്ഞതിന് ശേഷം ഇതിൻ്റെ റേറ്റ് ഒക്കെ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ബോക്സ് തുറന്ന് നോക്കിയാലോ. അപ്പോൾ അതാ നോക്കിക്കോ, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ബോക്സ്. കണ്ടോ, ഇതിനുള്ളിൽ വരുന്നത് ഡയമണ്ടിൻ്റെ സെറ്റാണ്. ഡയമണ്ട് എന്ന് പറഞ്ഞാൽ എന്തായാലും ഇതാ നമ്മളെ പോലുള്ള പെൺകുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്നതാണ് ഡയമണ്ട്സിൻ്റെ സെറ്റ്. കാരണം അത് വെയർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് തരുന്ന ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ വളരെ സ്പെഷ്യൽ ആൻഡ് നല്ല ഭംഗിയായിരിക്കും. നമുക്ക് നോർമലി നമ്മൾ ഗോൾഡ് വെയർ ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ എന്താണ് നമ്മൾ കുറച്ചുകൂടെ ബ്യൂട്ടി ഇൻക്രീസ് ചെയ്തതാണ് നമ്മുടെ ഡയമണ്ട്സിൻ്റെ സെറ്റൊക്കെ. അപ്പോൾ ഇതാ ഒരു സെറ്റാണ് ഇതിലുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഡയമണ്ടിൻ്റെ ഫുൾ സെറ്റാണ് വരുന്നത്. ആ ഒരു നല്ല ലോങ് ആയിട്ടുള്ള ഒരു നെക്ക് പീസ് വരുന്നത്, നല്ല ഭംഗിയുള്ള നെക്ക് പീസ് വരുന്നുണ്ട്. ദെൻ അതിന് നല്ല പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഇയറിങ്സ് വരുന്നൊരു ക്യൂട്ടായിട്ടുള്ള കുഞ്ഞൊരു സെറ്റ് ഓഫ് ഇയറിങ്സ്. പിന്നെ ഇതാ ഡയമണ്ടിൻ്റെ റിങ്. ഡയമണ്ട് റിങ്ങും വളരെയധികം സ്പെഷ്യലാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് സെറ്റ് അല്ലെങ്കിൽ കമ്മലും മാല ആൻഡ് മോതിരം അടങ്ങുന്നതാണ് നിങ്ങൾ വാലന്റൈൻസ് ഡേക്ക് വേണ്ടി കാത്തു വെച്ചിരുന്ന ആ ഒരു ഗിഫ്റ്റ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഇത് നിങ്ങളുടെ ലവറിന് അല്ലെങ്കിൽ വൈഫിന് ഗിഫ്റ്റ് ചെയ്ത് അവർ ഒരുപാട് സർപ്രൈസ്ഡ് ആയിരിക്കും. എന്തായാലും അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഡയമണ്ട് ഗിഫ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മുടെ ലൈഫ് ലോങ് നമ്മളോടൊപ്പം സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതാണ്. കാരണം ഒരിക്കലും നശിച്ചൊന്നും പോകത്തില്ല. എന്ന് നമ്മളോടൊപ്പം തന്നെ നമുക്ക് അവരുടെ അല്ലെങ്കിൽ ആ ഒരു മെമ്മറി ആയിട്ട് നമുക്കിങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ഒരു ഗിഫ്റ്റ് ബോക്സ് ആണ് ഇതാ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഫസ്റ്റ് ഇതിൻ്റെ ഡിസൈൻസ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഫസ്റ്റ് ആ ഒരു നെക്ക് പീസിൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടൊരു ചെയിനാണ് വരുന്നത്. കഴുത്തിൽ നമുക്കിട്ട് നല്ല ഭംഗി വരുന്ന നല്ല ഒരു ചെയിൻ വരുന്നുണ്ട്. ദെൻ വളരെ ക്യൂട്ടായിട്ടുള്ള നല്ലൊരു പെൻഡൻറ്റ് അതിനോടൊപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പെൻഡൻറ്റ് നമുക്ക് റിമൂവബിൾ ആണ്. അപ്പോൾ പെൻഡൻറ്റ് ഡിസൈൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡയമണ്ട്സിൻ്റെ സ്റ്റോൺസ് വെച്ചിട്ട് താഴെയായിട്ട് ഒരു ഫ്ലോറൽ ഡിസൈൻ പോലത്തെ ഒരു ഡിസൈൻ വന്നിട്ട് അതിനകത്തും ഒരു കുഞ്ഞ് ഡയമണ്ടിൻ്റെ ഒരു ഹാങ്ങിങ് വരുന്നുണ്ട് ആ ഒരു പെൻഡൻറ്റിന് അകത്തായിട്ട്. ദെൻ അതിന് മാച്ചിങ് ആവുന്ന നല്ല ഭംഗിയുള്ള ഒരു ഇയറിങ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇയറിങ്സിലും ഒരു ലൈൻ പോലെ ഒരു സെൻറ്റർ അല്ലെങ്കിൽ സ്റ്റഡിൻ്റെ പോർഷനിലായിട്ടാണ് ഡയമണ്ട്സിൻ്റെ കോൺസെൻട്രേഷൻ വരുന്നത്. ദെൻ താഴേക്ക് നല്ലൊരു ഒരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് അവിടെയും കൊടുത്തിട്ടുള്ളത് ഒരു ഇയറിങ്സ്. പിന്നെ ഈ ഒരു റിങ് എന്ന് വെച്ചാൽ നല്ല യുണീക്ക് ആയിട്ടുള്ള ഒരു റിങ് ആണ്. കാരണം നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു അല്ലെങ്കിൽ ഐസ് അല്ലെങ്കിൽ ഒരു ഫ്ലവർ എന്ത് വേണമെങ്കിലും വിളിക്കും. കാരണം നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ്. അതിൻ്റെ സെൻറ്ററിലായിട്ട് അത്യാവശ്യം നല്ല ഷൈനിങ് വരുന്ന ഒരു ഡയമണ്ട് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റ്. ഇനി എല്ലാവർക്കും അറിയേണ്ടത് ഇതിൻ്റെ ഒരു പ്രൈസ് ആയിരിക്കും അല്ലേ. അപ്പോൾ ഡയമണ്ട് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും 1 ലക്ഷം രൂപ 2 ലക്ഷം ഒക്കെ ആവും. കാരണം ഫുൾ സെറ്റാണ്. ഒരു റിങ്ങും കമ്മലും മോതിരവും എല്ലാം കൂടെ വരുന്ന ഒരു സെറ്റിന് 1 ലക്ഷം രൂപയൊക്കെ ആവും എന്നായിരിക്കും നിങ്ങളൊക്കെ വിചാരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ റേറ്റ് വെറും 45,000 രൂപ മാത്രമാണ്. ഈ ഒരു 45,000 രൂപയ്ക്ക് നിങ്ങളുടെ വൈഫിനോ അല്ലെങ്കിൽ ലവറിനോ നിങ്ങൾക്ക് ഈ ഒരു ഫുൾ ഡയമണ്ട് സെറ്റ് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അവർക്ക് കമ്മലുമായി റിങ്ങുമായി മാലയായാലും ഏറ്റവും നല്ലൊരു സെറ്റാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. മീൻസ് ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യാൻ നിൽക്കുന്നവർക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളക്ഷൻ തന്നെയാണിത് കേട്ടോ. Pereppadansgoldpark, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Our sister concern, Kallarackals, Gold Park, Payyannur.